നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇറാന്റെ കരണം പുകയുന്ന മറുപടികളാണ് അറബ് രാജ്യങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഖമനേയിയെ തള്ളിയും ഇറാനെ കൈയൊഴിഞ്ഞും സൗദി രംഗത്ത്. അറബ് രാജ്യങ്ങളുടെ പിന്തുണ നേടാൻ ഓടിയ പെസഷ്കാന് തിരിച്ചടി. ഇസ്രയേലിന്റെ ചതുരംഗ കളിയിൽ ഒറ്റപ്പെട്ട് ഇറാൻ. അറബ് മണ്ണുകളിൽ ഇറാൻ ഒരുങ്ങുന്നത് വാരിക്കുഴി. ഇസ്ലാമിക രാജ്യങ്ങളായ സൗദി അറേബ്യയും കുവൈറ്റും ബഹ്റൈനും ഖത്തറും ഇറാനെതിരായ പോരാട്ടത്തിൽ ഇസ്രയേലിനൊപ്പം നിൽക്കും എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. അതായത്, ഇറാനെ സംരക്ഷിക്കാൻ ആകെയുള്ളത് ഭീകര ഗ്രൂപ്പുകൾ മാത്രമാണ്. ഇസ്രയേൽ ഭയം തന്നെയാണ് അറബ് രാജ്യങ്ങൾ ഇപ്പോൾ ഇസ്രയേലിനൊപ്പം നിൽക്കാൻ കാരണവും. ഇതുമാത്രമല്ല, ഇറാന് തലങ്ങും വിലങ്ങും അടികിട്ടുമ്പോൾ സൗദിക്ക് അത് ആഹ്ലാദവുമാണ്. കാരണം സൗദിയെ എത്രയോ തവണ ഹൂദികളെ ഇറക്കി ആക്രമണം നടത്തിച്ചിട്ടുള്ള രാജ്യമാണ് ഇറാൻ. മുസ്ലിങ്ങളുടെ പുണ്യ കേന്ദ്രമായ മക്കയിലും മദീനയിലും വരെ ഹൂദികൾ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇതിന് പിന്നിലെല്ലാം നിന്ന് കളിച്ചിട്ടുള്ളത് ഇറാനാണ്. അതുകൊണ്ട് തന്നെ സൗദിക്ക് ഇറാനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. അറബ് രാജ്യങ്ങളെ സംബന്ധിച്ച്, അതായത് സൗദി പോലെയുള്ള ഖത്തർ, കുവൈറ്റ്, ബഹ്റൈൻ പോലെയുള്ള രാജ്യങ്ങളുടെ നിലപാട്, അവർ ഭീകരവാദത്തെ പാടെ തള്ളിക്കളയുകയാണ്. രാജ്യങ്ങളുടെ പുരോഗതിക്കാണ് ഈ ഭരണാധികാരികൾ ഇപ്പോൾ മുൻതൂക്കം കൊടുക്കുന്നത്. എന്നാൽ ഇറാൻ മാത്രമോ എല്ലാ കാലത്തും ഭീകരവാദത്തിന് പിന്തുണ നൽകുന്ന രാജ്യവുമാണ്. അതുകൊണ്ട് തന്നെ ഇറാനെ പിന്തുണയ്ക്കാൻ ഈ അറബ് രാജ്യങ്ങൾ ഒന്നും തന്നെ തയ്യാറാകില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഇതുമാത്രമല്ല, ഇപ്പോൾ ഇറാന് നേരെ വലിയൊരു നീക്കം അറബ് മണ്ണിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വിഷയം. ഇറാനെ മുച്ചൂടും മുടിക്കാനുള്ള ഇസ്രയേൽ പദ്ധതികൾക്ക് കൂട്ട് അമേരിക്കയും ബ്രിട്ടനുമാണ്. ഇതുകൂടാതെ അറബ് രാജ്യങ്ങളിൽ നിന്ന് തങ്ങൾക്കെതിരെ ഒരു നീക്കവും ഇല്ല എന്ന് ഉറപ്പുവരുത്തുക കൂടിയാണ് ഇസ്രയേൽ ചെയ്തിരിക്കുന്നത്. പല ഗൾഫ് രാജ്യങ്ങളിലുമുള്ള വിദേശ രാജ്യങ്ങളുടെയും സൈനിക വിഭാഗങ്ങൾ ഒരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇറാന്റെ എണ്ണ പ്രകൃതിവാതക പ്ലാന്റുകളും ആണവ കേന്ദ്രങ്ങളും ആക്രമിക്കാനാണ് ഇസ്രയേലിന്റെ നീക്കം. അതായത്, പൂർണമായും ഇറാനെ സാമ്പത്തികമായി കൂടി തകർത്തെറിയുക എന്നുള്ളതാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. കൂടാതെ ഗൾഫ് മേഖലയിലുള്ള അമേരിക്കയുടെയും ബ്രിട്ടന്റെയും പടക്കപ്പലുകളും യുദ്ധ വിമാനങ്ങളും യുദ്ധസജ്ജമായി തന്നെ നിൽക്കുകയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7 ഹമാസ് ഭീകരർ ഇസ്രയേൽ ആക്രമിക്കുന്നതിന് വളരെ മുൻപ് തന്നെ ഗൾഫ് മേഖലയിൽ പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ നാവികസേനയും വ്യോമസേനയും എല്ലാം തന്നെ എല്ലാവിധ സന്നാഹങ്ങളുമായി നിലയുറപ്പിച്ചിരുന്നു. ഗൾഫ് മേഖലയിലെ വിവിധ രാജ്യങ്ങളിലായി 30,000 അമേരിക്കൻ സൈനികരാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇതിൽ 13,000 പേർ ഖത്തറിലും 7,000 പേർ ബഹ്റൈനിലും സൗദി അറേബ്യയിലും ജോർദാനിലും കുവൈറ്റിലും 3,000 പേർ വീതവും ഇറാനിലും തുർക്കിയിലും 2,500 പേർ വീതവുമാണ് ഉള്ളത്. സിറിയയിലും അമേരിക്കൻ സൈനികരുണ്ടെങ്കിലും അവരുടെ എണ്ണം വ്യക്തമല്ല. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7 ഹമാസ് ആക്രമണത്തിന് ശേഷം 2,000 സൈനികരെ അമേരിക്ക കുവൈറ്റിൽ നിയോഗിച്ചിട്ടുണ്ട്. കൂടാതെ ഹൂതി വിമതരുടെ ആക്രമണങ്ങളിൽ നിന്ന് ചെങ്കടലിലൂടെ കടന്നുപോകുന്ന ചരക്ക് കപ്പലുകളെ രക്ഷിക്കുന്നതിനായി അമേരിക്കയുടെ പടക്കപ്പലുകൾ മേഖലയിൽ റോന്തു ചുറ്റുന്നുമുണ്ട്. അതായത്, ഗൾഫ് രാജ്യങ്ങളിൽ നിലയുറപ്പിച്ചിട്ടുള്ള പ്രധാനമായും അമേരിക്കയുടെ സൈന്യം ഇസ്രയേലിനെ പിന്തുണയ്ക്കാൻ എത്തും എന്നുള്ളത് വ്യക്തമാണ്. ഇത് മാത്രമല്ല, സൗദി ആണെങ്കിലും കുവൈറ്റ്, ബഹ്റൈൻ തുടങ്ങിയ രാജ്യങ്ങൾക്ക് അവരുടെ അതിർത്തി കാക്കാൻ നിൽക്കുന്നതും ഭീകര സംഘങ്ങൾക്ക് നേരെ ആക്രമണം നടത്താനും ഈ രാജ്യങ്ങളെ സംരക്ഷിക്കാനും അമേരിക്കൻ സൈന്യം അതാത് രാജ്യങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയെ ചൊടിപ്പിക്കുന്ന ഒരു നീക്കം അറബ് രാജ്യങ്ങളിൽ നിന്നുണ്ടാകില്ല. അമേരിക്ക എന്തായാലും ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക പറയുന്നിടത്ത് ഈ അറബ് രാജ്യങ്ങൾ നിൽക്കും എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അങ്ങനെ ഇറാൻ ഒറ്റപ്പെട്ടു നിൽക്കുകയാണ്. ഇറാനെ സംരക്ഷിക്കാനാകെയുള്ളത് ഹിസ്ബുള്ള, ഹൂദി വിമതർ, ഹമാസ്, ഇറാഖിലെ സായുധ സംഘങ്ങൾ, സിറിയയിലെ സായുധ സംഘങ്ങൾ തുടങ്ങി ഗ്രൂപ്പുകളാണ്. റഷ്യയാണെങ്കിലും ചൈനയാണെങ്കിലും പരസ്യമായി രംഗത്ത് വന്നു നിന്ന് ഇറാന് പിന്തുണ കൊടുക്കുകയുമില്ല. ആകെ ചുറ്റി വലഞ്ഞിരിക്കുകയാണ് ഇറാനിപ്പോൾ. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.